സംസ്ഥാന പാത നവീകരണവുമായി ബന്ധപ്പെട്ട അഗസ്റ്റിൻമുഴി ഭാഗത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നു. കഴിഞ്ഞ ദിവസം സ്ഥലം സന്ദർശിച്ച നഗരസഭാ ചെയർമാൻ ഉദ്യോഗസ്ഥരുമായി വിഷയങ്ങൾ ചർച്ച ചെയ്തു. കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാത നവീകരണവുമായി ബന്ധപ്പെട്ട് മുക്കം നഗരസഭയിലെ അഗസ്റ്റിൻമുഴി ഭാഗത്തെ പ്രശ്നങ്ങൾ പരിഹാരമാവുന്നു. മിനി സിവിൽ സ്റ്റേഷന് മുൻവശത്തെ ബസ് വെയിറ്റിംഗ് ഷെഡ് നിർമ്മാണം, ടേക്ക് എ ബ്രേക്ക് പദ്ധതി, അഗസ്ത്യമൊഴിയിലെ ആൽമരം, സെന്റ് ജോസഫ് ആശുപത്രിക്ക് മുൻവശത്തെ വെള്ളക്കെട്ട് എന്നിവയായിരുന്നു പ്രധാന വെല്ലുവിളികൾ. ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമായതായി സ്ഥലം സന്ദർശിച്ച നഗരസഭാ ചെയർമാൻ പി ടി ബാബു പറഞ്ഞു. സ്ഥലം സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മിനി സിവിൽ സ്റ്റേഷന് സമീപം ബസ് വെയിറ്റിംഗ് ഷെഡ് സൗകര്യപ്രദമായ രീതിയിൽ നിർമ്മിക്കും. ഇവിടുത്തെ ഡ്രൈനേജ് ടേക്ക് എ ബ്രേക്ക് വിശ്രമ കേന്ദ്രത്തിന് പിറകുവശത്തായി നിർമ്മിക്കും. അങ്ങാടിയിലെ ആൽമരം മുറിക്കാതെ നിലനിർത്തുകയും ചെയ്യും. സെന്റ് ജോസഫ് ആശുപത്രിക്ക് സമീപത്തെ പോക്കറ്റ് റോഡുകളിലൂടെ വരുന്ന വെള്ളം ഡ്രൈനേജിൽ എത്തിക്കാൻ സംവിധാനം ഒരുക്കുമെന്നും ചെയർമാൻ പറഞ്ഞു. നമ്മുടെ അഗസ്ത്യമൊഴി ഭാഗം മിനി സിവിൽ സ്റ്റേഷന്റെ ഓപ്പോസിറ്റായി നിൽക്കുന്ന ബസ് വേ വെയിറ്റിംഗ് ഷെഡ്, അതിനെ സംബന്ധിച്ച് പ്രശ്നം പരിഹരിക്കുന്നതിനും അതിൻ്റെ ആ സൈഡിൽ കൂടിയുള്ള ഡ്രൈനേജിന്റെ വിഷയം പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ പ്രൊജക്ട് മാനേജറെ വിളിച്ചു വരുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഈ അഗസ്ത്യമൊഴിയിലെ സെന്റ് ജോസഫിൻ്റെ ഭാഗത്തുള്ള രണ്ട് പോക്കറ്റ് റോഡിൽ നിന്ന് വരുന്ന വെള്ളം ഈ ഇതിലേക്ക് പിന്നെ ഡ്രൈനേജിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഇന്ന് ഈ സന്ദർശനം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിനെല്ലാം പരിഹാരം ഉണ്ടാക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. വാർഡ് കൗൺസിലർ പി ജോഷില, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കരാർ കമ്പനി ഉദ്യോഗസ്ഥർ എന്നിവരും ചെയർമാനൊപ്പം ഉണ്ടായിരുന്നു. ന്യൂസ് ബ്യൂറോ മുക്കം.